ഗുവാക്കാമോളി അതല്ലെങ്കിൽ മെക്സിക്കൻസിന്റെ ഫേവറേറ്റ് അവക്കാഡോ ചമ്മന്തി. നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു സൂപ്പർ സ്പൈസി ടാഞ്ചി ഒക്കെ ആയിട്ടുള്ള നല്ല നാവുമ ചൊടി വരുന്ന ചമ്മന്തിയാണ് കേട്ടോ. അപ്പൊ ഈ ഗുവാക്കാമോളി എങ്ങനെ ഉണ്ടാക്കാന്നാണ് ഇന്നത്തെ വീഡിയോ. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. റെഡി റെഡി ബൂംബ. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ചമ്മന്തി ആരാണ് ഈ പദവി കൊടുത്തത്? മിസ്റ്റർ നവീൻ ജോബ്. എനിക്കറിയരുത് അല്ലേ, എന്തൊരു തള്ളവിടെ നമ്പർ വൺ ബുൾഷിറ്റ് കൈ എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ നമ്പർ വൺ ചമ്മന്തി. എന്തുകൊണ്ടാണ് ഗുവാക്കാമോളി ഞാൻ നമ്പർ വൺ പദവി കൊടുത്തത് എന്നുള്ളത് ഈ വീഡിയോൻ്റെ അവസാനം പറയാം. അപ്പോൾ നിങ്ങൾ ഈ സമയം ആലോചിക്കുക, നിങ്ങൾ കഴിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ചമ്മന്തികൾ എന്താണെന്ന് നോക്കുക. എന്നിട്ട് ഞാൻ ലാസ്റ്റിൽ പറയാം എന്തുകൊണ്ടാണ് ഇതിന് ഞാൻ പദവി കൊടുത്തിട്ടുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള പദവിയാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്തിട്ട് താൻ എന്ത് തള്ളാണ്ടോ എന്ന് ചോദിക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ എൻ്റെ ചില കളിക്കുന്നു, എങ്ങനെ ചില കളിയൊക്കെ കളിക്കുന്നത്. ഓക്കെ, ഇൻഗ്രീഡിയൻസ് വെരി സിമ്പിൾ. അവക്കാഡോസ്, നല്ല പഴുത്ത അവക്കാഡോ ഉണ്ടെങ്കിൽ സൂപ്പർ ആവുള്ളൂ. ഓക്കെ, കുറച്ച് ലൈം അല്ലെങ്കിൽ ലെമൺ, നൈസ് ടൊമാറ്റോസ്. ഓക്കെ, കണക്കൊന്നും ഇല്ല കേട്ടോ, ആകാകെയാണ്. കുറച്ച് വെളുത്തുള്ളി, മല്ലിയില അതല്ലെങ്കിൽ സിലാൻഡ്രോ, കുറച്ച് ഉള്ളി, പിന്നെ കുറച്ച് ചില്ലി സോസ് ഇല്ലെങ്കിൽ പച്ചമുളക് വെട്ടിയിട്ടാലും മതി കേട്ടോ. കണക്കൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഊഹ കണക്കാണ്. ഇതൊരു ചമ്മന്തി, ഇതിൻ്റെ ഒരു ബാലൻസിങ് ഞാൻ ലാസ്റ്റിൽ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം ചോദിച്ചു നിങ്ങൾ ഈ ടൊമാറ്റോയും ഉള്ളിയൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ചോപ്പ് ചെയ്തത്, മെഷീൻ ഉപയോഗിച്ചിട്ടാണോ കൈകൊണ്ടാണോ? കൈകൊണ്ടാണ്. മേക്ക് ഷുവർ നല്ല ഷാർപ്പ് കത്തിയെടുക്കുക. നമുക്ക് ഫൈനലി എങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ പെട്ടെന്ന് ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഗുവാക്കാമോളിക്ക് കുരു വേണ്ട, അപ്പോൾ കുരു കളയണം. ഇനി നിങ്ങൾക്ക് കുരു ഇടണമെങ്കിൽ കുരു ഇട്ടോ കേട്ടോ. എന്നിട്ട് സ്കിൻ സൈഡ് ഡൗൺ വെക്കുക. എന്നിട്ട് നമുക്ക് എത്ര സൈസാണ് വേണ്ടത് വെച്ചാൽ ആ സൈസിലത് ഇങ്ങനെ സിമ്പിളായിട്ട് കഞ്ഞി നേരെ തിരിക്കുക. നിങ്ങൾക്കോ സി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ശരിയോ, കണ്ട നല്ല സൂപ്പർ ബ്രൂണുവാസ് ആയിട്ടില്ലേ. റൂണോ കുറച്ചുകൂടി ചെറുതാവാണ്ട് നല്ല ഇതേ നമുക്ക് ഇത്രയൊക്കെ മതി. നമ്മളിപ്പോൾ ഫൈൻ ഡൈനിങ്ങിലൊന്നുമല്ലല്ലോ. പ്രാക്ടീസ് ചെയ്യുക, ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് ഇങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല. ഞാനും ഭയങ്കര കട്ടിങ്ങിൽ സൂപ്പറൊന്നും അല്ല കേട്ടോ, കുറെ കാലം ചെയ്ത കാരണം ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ഉള്ളി ഇതേ ഈ തല കളയുക, വാലുകൂടി ഇരിക്കട്ടെ. ഇനി കട്ട് ചെയ്യുക, ഇനി ഇതിനെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇനി അടിയിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുക, അങ്ങനെ വെച്ചിട്ട് നേരത്തെ തക്കാളിയുടെ സൈസിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുക. ഈ ബാക്കി കുനുപ്പ് നമുക്ക് കളയാം, വേണമെങ്കിൽ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞൊക്കെ അരിഞ്ഞിട്ട് ഇടാം കേട്ടോ. നമുക്ക് അവക്കാഡോ, ഇതിന് ഒരുപാട് ഉള്ളി വേണ്ട കേട്ടോ, ഭയങ്കര സ്ട്രോങ് ഉള്ളി ഇതായിരിക്കും. ഇനി എന്താണ് വേണ്ടേ? ഇനി നമുക്ക് അവക്കാഡോ കട്ട്, നല്ല പഴുത്ത അവക്കാഡോ വേണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവക്കാഡോ സീസൺ അല്ല ന്യൂസിലാൻഡിൽ, അതുകൊണ്ട് തന്നെ ശരിക്കും മൂത്ത് പഴുക്കാത്ത അവക്കാഡോയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് തന്നെ കുറച്ച് റിച്ച് ആൻഡ് ക്രീമൊക്കെ കുറവാണ്. ഓക്കെ, ഞാൻ ഈ പാത്രം നിറയണ അത്ര അവക്കാഡോ എടുത്തു. നമുക്ക് അടുത്ത 5 ദിവസത്തേക്കുള്ള ഗുവാക്കാമോളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇതിനൊന്ന് ചെറുതായിട്ട് ബ്രേക്ക് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഒന്ന് ഒതുങ്ങി വന്നില്ലേ. ഓക്കെ, ഇനി നമുക്കിതിൽ തക്കാളിയും ഉള്ളിയൊക്കെ ചേർക്കാം. ശരിയാണല്ലോ, ഇന്ത്യയുടെ ഫ്ലാഗ് പോലെയുണ്ട്. ഓക്കെ, അടുത്തത് വെളുത്തുള്ളി. മിക്ക ഗുവാക്കാമോളി റെസിപ്പിയിലും വെളുത്തുള്ളി ഇല്ല. ഞാൻ വെളുത്തുള്ളി ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. ചില ഷെഫ്മാരുടെ റെസിപ്പിയിൽ ഞാൻ കണ്ടിട്ടാണ് ഞാൻ ട്രൈ ചെയ്തത്. അഗെയിൻ, റോ വെളുത്തുള്ളി നമുക്ക് കഴിക്കണ അത്ര നല്ലതല്ല, പക്ഷെ ഇതിൻ്റെ ഫ്ലേവർ ഇൻക്രീസ് ചെയ്യും. ഒരു ചോരി തരി വെളുത്തുള്ളി ഇട്ടുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അതല്ല നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ടോസ് ചെയ്യുക അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഒന്ന് ഇതിനെ പൗണ്ട് ചെയ്യുക കേട്ടോ ജസ്റ്റ്. അപ്പോൾ അവക്കാടിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഒന്ന് സൂപ്പറായിട്ട് മിക്സ് ആവും. ഇനി നമ്മൾ നമ്മുടെ ഗുവാക്കാമോളിലേക്ക് ചേർക്കുന്നത് സിലാൻഡ്രോ ആണ് കേട്ടോ, അതായത് മല്ലിയല്ല, നല്ല കുനുകുന അരിഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇതിനെ എർത്തി ഫ്ലേവർ കൊടുക്കണേ. ഓക്കെ, ഇനി എന്താണ്, ലൈം ജ്യൂസ് അല്ലേ മെയിൻ പാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. ഇനി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എരിവ് ചേർത്തോ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊബാസ്കോ സോസ് ചേർക്കാം, അതല്ലെങ്കിൽ ചില്ലി സോസ് ചേർക്കാം, പച്ചമുളക് ചേർക്കാം, എന്താണെങ്കിലും നല്ല കുറച്ച് എരിവ് വേണം. ഇനി കുറച്ച് ഉപ്പ്, കുറച്ച് പെപ്പർ. ഇനി എന്താ, നന്നായിട്ട് ഇവനെ മിക്സ് ചെയ്യുക. ഇതേ നമ്മുടെ ഗുവാക്കാമോളി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ പാർട്ട്, എല്ലാ കുക്കിങ്ങിൻ്റെയും മെയിൻ പാർട്ട്, സ്പെഷ്യലി നിങ്ങൾ ചമ്മന്തിയോ സോസോ ഉണ്ടാക്കുമ്പോൾ. എന്താ കാരണം, നമ്മൾ ചമ്മന്തി അല്ലെങ്കിൽ സോസ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ എന്തിനാണ് ഉപയോഗിക്കണേ നമുക്കറിയാം അല്ലേ. ഇപ്പോൾ ഒരു കബാബ് ഉണ്ടാക്കണു, അതല്ലെങ്കിൽ മെക്സിക്കൻ എന്തെങ്കിലും ഒരു ചിച്ചറോണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മെക്സിക്കൻ നമ്മൾ ഉണ്ടാക്കണേ ടാക്കോസോ എന്തെങ്കിലും ആവട്ടെ, അതിലെന്താണ് പ്ലെയിൻ ആയിട്ട് കുക്ക് ചെയ്തിട്ടുള്ള മീറ്റ് ആയിരിക്കും, സാധാ ഒരു റൊട്ടി ആയിരിക്കും, അതിൽ നമ്മൾ ചേർക്കുമ്പോൾ ഈ സോസാണ് ചേർക്കണേ. സോസ് എന്താണ് ചെയ്യണേ, ബാലൻസിങ് ഓഫ് ഫ്ലേവേഴ്സ്. എന്താണ് ചമ്മന്തിയുടെ ടേസ്റ്റ് അല്ലെങ്കിൽ അച്ചാറിൻ്റെയൊക്കെ ടേസ്റ്റ്, നല്ല സോൾട്ട് ഉണ്ടാവും, നല്ല ലെമണി ടേസ്റ്റ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നല്ല പുളി വിനെഗറൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല എരിവ് വേണ്ടവർക്ക് നല്ല എരിവ് ടേസ്റ്റ് ഉണ്ടാവും, ഓയിലി ആൻഡ് ബട്ടറി സ്മൂത്ത് ആയിരിക്കും. അപ്പോൾ വെരി ഇമ്പോർട്ടൻറ്റ്, ഇതിൻ്റെ ടേസ്റ്റ് നോക്കണം എപ്പോഴും. ഓക്കെ, ഒരു വലിയ മൗത്ത് ഫുൾ ഓഫ് ഗുവാക്കാമോളി അല്ലെങ്കിൽ ചമ്മന്തി എടുക്കുക, വായിൽ വെച്ച് നോക്കുക. ഓ ലോകല്ലേ, ഓ അനിയൻ്റെയൊക്കെ നല്ല ക്രഞ്ചി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പുളിയുണ്ട്,
എന്താ പറയാ നല്ല എരിവുണ്ട് ആക്ച്വലി സൂപ്പർ ശരിക്കും എന്നെ സംബന്ധിച്ചോളം ഇത് വെൽ ബാലൻസ്ഡ് ആണ് ഒരു ലേശ ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ബൾക്കായിട്ട് ഉണ്ടാക്കുക ഇതിന്റെ കളറ് ഡിസ്കളർ ചെയ്ത് പോകാൻ സാധ്യതയുണ്ട് അപ്പൊ നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ ഫ്രിഡ്ജിലെ സൂപ്പറായിട്ട് ഗ്വാക്കമോളി ഇരിക്കും ഇന്ന് നമ്മൾ ഗ്വാക്കമോളിയുടെ കൂട്ടത്തിൽ കഴിക്കാനായിട്ടേ റോസ്റ്റ് പോർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ചിച്ചറോണി പോലെ തന്നെ ഇതൊക്കെ നല്ല സൂപ്പറായിട്ടില്ലേ നല്ല ക്രിസ്പി ക്രഞ്ചി പോർക്ക് വന്നിട്ടുണ്ട് കേട്ടോ നമുക്കതിൽ മുക്കി കഴിക്കാം ഓ ഇതെങ്ങനെയുണ്ട് സൂപ്പറായിട്ടില്ലേ പോർക്കിൻ്റെ റെസിപ്പി ഞാൻ താഴെ ലിങ്കിലൂടെ കാട്ടെ നമ്മുടെ വീഡിയോയിൽ കിടപ്പുണ്ട് ഓക്കെ നോക്കിയേ നിങ്ങൾ എന്താ നോക്കിയേ കുക്ക്ഡ് ഇൻ ടു പെർഫെക്ഷൻ പറയണ്ടോ ടു നൈസ് ഇന്ന് ഞാൻ നമ്മുടെ ഗ്വാക്കമോളിയിൽ ഇതിങ്ങനെ മുക്കി എടുക്കുക കേട്ടോ ഓക്കെ ലോകേ ഓഹോഹോ എ ബിഗ് മൗത്ത് Can't wait. Yo. Sorghum kada nu parle. നിർത്താൻ പറ്റണില്ല തീറ്റ ഇനി എന്തുകൊണ്ടാണ് ഗ്വാക്കമോളിനെ ഞാന് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ചമ്മന്തി ഞാൻ പറയുന്നു അഗെയിൻ ഇത് ഞാൻ കൊടുത്ത പദവിയാണ് അത് എന്തുകൊണ്ടാണെന്ന് പറയാം ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട ചമ്മന്തികളാണ് ഒന്ന് ഹമസ് നമ്മൾ ചിക്പി വെച്ചിട്ടുണ്ടാക്കണ ചമ്മന്തി മിഡിൽ ഈസ്റ്റേൺ ചമ്മന്തി നമ്മൾ കണ്ടിട്ടുണ്ട് ഹമസ് രണ്ടാമതായിട്ട് യോഗർട്ട് ബേസ്ഡ് ദസ്കി അല്ലെങ്കിൽ റെയ്ത്തയൊക്കെ പോലെയുള്ള അല്ലെങ്കിൽ തിക്ക് യോഗർട്ട് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ചമ്മന്തികൾ മൂന്ന് നമ്പർ വൺ ആയിട്ടുള്ളത് ഗ്വാക്കമോളി ആദ്യം നമുക്ക് ചിക്പി എടുക്കാം ചിക്പി നമുക്ക് അറിയാം അല്ലേ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള എല്ലാവരും ചിക്പീസിനെ കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ച് പാടുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ ഉള്ളത് അപ്പോൾ ചിക്പിക്ക് നല്ല പ്രോട്ടീൻ കണ്ടൻറ് ഉണ്ടെന്ന് പറയാറുണ്ട് ഓക്കെ നല്ല പ്രോട്ടീൻ ഉണ്ടെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് പ്രോട്ടീൻ ബയോ അവൈലബിൾ അല്ല ഒന്നല്ല കേട്ടോ അതിലുള്ള അത്രയും നമുക്ക് ഇങ്ങോട്ട് കിട്ടുമൊന്നുമില്ല പക്ഷെ എന്നാലും പ്രോട്ടീൻ സോഴ്സ് റിച്ച് ആയിട്ടുള്ള ഒരു സംഭവമാണ് ആവശ്യത്തിന് ഫൈബർ ഉണ്ട് എനിക്കതിലെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചിക്പിയിലുള്ള പ്രോട്ടീൻ എമൗണ്ട് അഗെയിൻ ഇറ്റ്സ് എല്ലാവർക്കും ബയോ അവൈലബിൾ അല്ല അതുപോലെ തന്നെ ചിക്പി എല്ലാവർക്കും ടോളറൻ്റ് ആയിട്ടുള്ള ഒരു സാധനമല്ല എനിക്കൊന്നും ചിക്പി കഴിക്കാൻ പറ്റില്ല കുറേ ആളുകൾക്ക് ചിക്പി അല്ലെങ്കിൽ കടലവർഗത്തിൽപ്പെട്ടിട്ടുള്ള സാധനം കഴിച്ചു കഴിഞ്ഞാൽ വയറ് ബ്ലോട്ട് ആവുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും അതുകൊണ്ട് ഞാൻ ചിക്പീനെ റാങ്ക് മൂന്നിലേക്ക് മാറ്റി റാങ്ക് രണ്ടാമത്തെ തസ്കി അതല്ല വെച്ചെങ്കിൽ റെയ്ത്ത നമ്മുടെ തൈര് കട്ട തൈര് ഉപയോഗിച്ചിട്ടുണ്ടാക്കണ ചമ്മന്തികൾ അതിന് പ്രധാനപ്പെട്ട സാധനം തസ്കി അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണ റെയ്ത്ത എന്ന് പറയുന്ന സാധനം അതിലെന്താണെന്ന് നമുക്കറിയാം അല്ലേ മിൽക്ക് പ്രോഡക്ട്സിലുള്ള കാൽഷ്യം അതുപോലെ തന്നെ അതിലുള്ള ഫാറ്റ് അതിലുള്ള മറ്റുള്ള ബി വൈറ്റമിൻസ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നല്ല ന്യൂട്രീഷ്യസ് റിച്ച് ആയിട്ടുള്ള സംഗതിയാണ് പക്ഷേ ചിലവർ അതിൽ ഷുഗർ ചേർക്കും അതുപോലെ തന്നെ ഈ മിൽക്കിലുള്ള ഫാറ്റ് റിമൂവ് ചെയ്തിട്ടുള്ള ഫാറ്റ് ഐ മീൻ മിൽക്ക് കൊണ്ട് ഉണ്ടാക്കുന്ന തൈരുകളുണ്ട് അപ്പോൾ അതിൻ്റെ ന്യൂട്രീഷ്യസ് വാല്യൂ എന്ന് പറയുന്നത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും സ്വിങ് ചെയ്യാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ നന്നായിട്ട് പുളിക്കാത്ത തൈരാണെങ്കിൽ സ്റ്റിൽ അതിൽ ലാക്ടോസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പോൾ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആളുകൾക്കൊക്കെ ഈ റെയ്ത്ത എന്ന് പറയുന്ന സാധനം എത്ര കണ്ട് ബയോ അവൈലബിൾ ആണെന്നുള്ള ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട് അതുകൊണ്ട് ഞാൻ റെയ്ത്തനെ റാങ്ക് ടുവിലേക്ക് കൊടുക്കുന്നു അങ്ങനെയാണ് നമ്മൾ റാങ്ക് വണ്ണ് ഗ്വാക്കമോളിക്ക് കൊടുക്കുന്നത് നമുക്ക് എന്താണ് അറിയാം അതായത് അവക്കാഡോ നല്ല റിച്ച് ആയിട്ടുള്ള നല്ല എഡിബിൾ ഫാറ്റാണ് നമുക്ക് ഒരിക്കലും തന്നെ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഫാറ്റ് നിങ്ങൾ ആരെങ്കിലും ലോ കാർബ് ഡയറ്റ് അതല്ലെങ്കിൽ എന്താ പറയുക ഇൻസുലിൻ ഇപ്പോൾ നമുക്കറിയാം അല്ലേ ചിപ്പിയൊക്കെ കഴിക്കുമ്പോൾ അതിൽ നമുക്ക് കാപ്സ് ഉണ്ട് അല്ലെങ്കിൽ മറ്റുള്ള പല സാധനങ്ങളും കാപ്സ് നമ്മൾ ഈ ചിപ്സൊക്കെ കഴിക്കുന്നതിൻ്റെ ഡിപ്പായിട്ട് ഉപയോഗിക്കുന്നതിന് ഒരുപാട് കാപ്സ് ഉണ്ട് അപ്പോൾ ഈ ഗ്വാക്കമോളി അല്ലെങ്കിൽ അവക്കാഡോയിലൊക്കെ സൂപ്പർ ബട്ടർ അല്ലെങ്കിൽ നല്ല ഫാറ്റാണുള്ളത് നമുക്ക് ഒരിക്കലും ഇൻസുലിൻ സ്പൈക്ക് തരില്ല രണ്ടാമത്തെ ഗുണം നമ്മൾ ഒരു ചെറിയ പോർഷൻ ഓഫ് കാപ്സ് കഴിക്കുമ്പോൾ കൂടുതൽ ഗ്വാക്കമോളി അല്ലെങ്കിൽ ഒരു ഇത്ര ഗ്വാക്കമോളിയും കുറച്ച് ചിപ്സും കഴിച്ചാൽ മതി നമുക്ക് ഫുൾ ഫില്ലായിട്ടുള്ള ഫീലിങ്സ് ആണ് കിട്ടുക മീറ്റിൻ്റെ കൂട്ടത്തിലൊക്കെ ഗ്വാക്കമോളി കഴിക്കുമ്പോൾ കുറച്ച് കഴിച്ചാൽ മതി യു വിൽ ബി ഫുൾ
ഒരുപാട് നേരം ഭക്ഷണം ഇല്ലാതെ ഈ അവക്കാഡോ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇങ്ങനെ റൺ ചെയ്ത് പോകാൻ പറ്റും. ഇന്ന് ലോകത്തിൽ കാണുന്ന ഒരു മെയിൻ വിഷയമാണ് ഈ ഭക്ഷണം കഴിഞ്ഞാൽ കാർബ്സ് കൂടുതൽ കയറ്റിയിട്ടുള്ള പ്രശ്നം. അപ്പൊ അതിന് നമുക്ക് ബെസ്റ്റ് ഒരു ചമ്മന്തിയാണ് ഗുവാക്കാമോളി. സോ ന്യൂട്രീഷൻ വാല്യൂ ഇസ് സോ ഹൈ, അഗെയിൻ ഇസ് ഹൈ ഇൻ ഫാറ്റ്. അപ്പോൾ ആ കാറ്റഗറിയിലാണ് നമ്മൾ ഗുവാക്കാമോളിക്ക് നമ്പർ വൺ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഗുവാക്കാമോളി വൺസ് അഗെയിൻ ട്രൈ ചെയ്യുക. ഈസി റെസിപ്പിയാണ് ഉണ്ടാക്കാൻ. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒഴിവാക്കിയാലും വെറുതെ അവക്കാഡോ മുകളിൽ ഒരു ലേശം നാരങ്ങ നീരും, അതുപോലെ തന്നെ ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാം. ആദ്യം നമുക്ക് കഴിക്കുമ്പോൾ ഗുവാക്കാമോളി വലിയ ഈ അവക്കാഡോ ടേസ്റ്റ് ഞാനൊന്നും ആദ്യം തൊടുകയുണ്ടായിരുന്നില്ല. വൺസ് നമ്മൾ അഡിക്റ്റ് ആയി കഴിഞ്ഞാണല്ലോ നമ്മുടെ ലിസ്റ്റിലെ നമ്പർ വൺ ഡിപ്പായിരിക്കും ഗുവാക്കാമോളി. ഓക്കെ, അപ്പോൾ സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തവണ കാണാം. അതുവരെയും ബൈ ഫോർ നൗ. ബൈ ബൈ.